കോസ്റ്റ്. ഇതിന് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ സോയാബീൻ, പിന്നെ തക്കാളി ഒരു മൂന്നെണ്ണം വേണം, ഒരു സവാള ഒരു രണ്ട്, ക്യാപ്സിക്കം ഒരെണ്ണം, പിന്നെ വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാലപ്പൊടി. സോയാബീൻ ഇനിയും ഇച്ചിരി വെള്ളം ചൂടാക്കിയിട്ട് അതിനകത്തിട്ട് നമ്മളിത് കുതിർത്ത് വാരിയെടുക്കണം. വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സോയാബീൻ ഇതിനകത്തോട്ടിടാം. ഇതിനകത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ വെക്കണം, അതൊന്ന് കുതിരാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് നമ്മളിത് നല്ല ഞെക്കി പിഴിഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞ് എടുക്കണം. ഇത് എന്നിട്ട് ഇത് നമ്മൾ വാരിയെടുത്തിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് പുരട്ടിയെടുത്ത് മാറ്റി വെക്കണം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് പിഴിഞ്ഞെടുത്ത് നല്ലതുപോലെ പിഴിയണം. പിഴിഞ്ഞെടുത്തിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ടിടാം. എന്നിട്ട് ഈ മസാല എല്ലാം കൂടി ഇത് പുരട്ടി വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് പുരട്ടി വെച്ചിരുന്നാൽ മതി. അപ്പോൾ നല്ലതുപോലെ വെള്ളം കളഞ്ഞ് വേണം എടുക്കാൻ. ഇത് നമ്മളിതിൽ ആവശ്യത്തിന് ഉപ്പും ഈ മസാല എല്ലാം കൂടി ഇട്ട് പുരട്ടി വെക്കും. ഇത് കൈ കൊണ്ട് ഇങ്ങനെ പുരട്ടിയാൽ മതി. ഇങ്ങനെ പുരട്ടിയിട്ടൊരു അഞ്ച് മിനിറ്റ് നമ്മളിതിങ്ങനെ മാറ്റി വെക്കണം. ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഈ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. തക്കാളിയും ക്യാപ്സിക്കും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വഴട്ടാനായിട്ടിടാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് ഇട്ട് കൊടുക്കും. കറിവേപ്പിലയും ഇട്ട് കൊടുക്കും. ഇനി നമുക്കിത് വഴട്ടാം. നമ്മുടെ സോയാബീൻ പൊരിക്കാനിട്ടത് കുറച്ചായിട്ടുണ്ട്. ഒരു ശകലം കൂടെ അറിയാൻ മതി. അത് കഴിയുമ്പോൾ നമുക്കൊരു കോഴി മാറ്റും. നമ്മുടെ സോയാബീൻ ആയിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലോട്ട് മാറ്റാം. സവാള കുറച്ച് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചുകൂടി വഴണ്ട് വരണം. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വഴണ്ട് വരണം. ക്യാപ്സിക്കം കുറച്ച് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതും കുറച്ച് വഴണ്ട്
തക്കാളി വരണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒരു 1/2 സ്പൂണ് ടീസ്പൂണാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. നമുക്കൊന്ന് ഇനിയൊന്ന് ഇളക്കി ഗരം മസാലയെല്ലാം നമ്മൾ സോയാബീൻ പൊരിച്ചെടുത്താൽ നേരം അതിൽ വിരട്ടി വെച്ചിരുന്നു, അതുകൊണ്ടാണ് ഇതിലിടാത്തത്. എന്നിട്ട് ഇത് മാത്രം ഇട്ടാൽ മതി. ഇനി ഒന്ന് മൂത്ത് വരാം. ഇതിലോട്ട് ഇനി നമുക്ക് പൊരിച്ച സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഇട്ട് ഇളക്കി എടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സായി വരണേ. ഇനി ഒരു 1 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇപ്പം റെഡി ആയിട്ടുണ്ട് സോയാബീൻ എല്ലാം ഇതിൽ പെരണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. സോയാബീൻ റോസ്റ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം ഒന്ന് പറയണേ.